20, 21, 22. ഏയ് എണ്ണാൻ തുടങ്ങി, വേഗം ഒളിച്ചോ. മണിക്കുട്ടി അവന്റെ കണ്ണ് തെറ്റിയ അപ്പ സാറ്റടിക്കണം. അത് പിന്നെ പറയണ കേട്ടത്തി, നമ്മൾ തന്നെ ജയിക്കും. ഒളിച്ചാലും ഒളിച്ചില്ലേലും ഞാൻ ഇനി സാറ്റ് അടിക്കും. അമ്മ, നമ്മൾ ഈ ചെടിയുടെ ഇടയിലാണെന്ന് ചേട്ടനെ കണ്ടുപിടിക്കാൻ പറ്റൂലേ? ഏയ് അതിനുള്ള ബുദ്ധിയൊന്നും അവനില്ല. ചിറ്റപ്പനോട് ഇല്ലാന്ന് തോന്നുന്നു. പതുക്കെ പോയി സാറ്റ് അടിക്കാം. നീ എന്തിനാടി ഇവിടെ വന്നിരിക്കണം? ഞാനൊരു ആദ്യം ഇവിടെ ഇരുന്നേ. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഒന്നിനെ ഈ പരിസരത്ത് കാണാനില്ലല്ലോ. ഏയ് സച്ചു, வீரா பில்லா வீணா போச்சு பொசுக்குன்னு உடஞ்ச ஓசக பார்வை എന്താടാ ചിറ്റപ്പൻ അവിടെ. അതിന് കൈ വിടടാ. സച്ചോജി, ആ ദാ വരുന്നു.